29-ാമത്തെ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് അധ്യായം 18 എത്ര ശ്ലോകങ്ങൾ എടുത്തു ഇന്നലെ? 29 അല്ലേ? 29 വരെ എടുത്തു അല്ലെ? ഇന്നലെ എന്തൊക്കെയാ നമ്മൾ കണ്ടത്? ഇന്നലെ കർമ്മത്തെ കുറിച്ച് 3 കർമ്മങ്ങൾ, കർമ്മം ചെയ്യൽ, ത്യാഗം, പിന്നെ കർമ്മം കർത്താവ്, കർമ്മം ചെയ്യുക, കർമ്മത്തെ കുറിച്ച് പറഞ്ഞു. പിന്നെ കർമ്മം ചെയ്യാനായിട്ട് 5 ഘടകങ്ങൾ വേണം. നമുക്ക് ഓരോ ഉദ്യമത്തിന് 5 ഘടകങ്ങൾ വേണമെന്ന് കണ്ടു. എന്തൊക്കെയാണ് ആ ഘടകങ്ങൾ എന്ന് നമുക്ക് മനസ്സിലായിണ്ടായിരുന്നു. 5 എണ്ണം പറഞ്ഞില്ല നമ്മള്. അത് ചെയ്യുന്ന കർമ്മം നല്ലതായാലും ചീത്തയായാലും എന്താ അത്യാവശ്യമാണ്, ഈ 5 ഘടകങ്ങളും അത്യാവശ്യമാണെന്നുള്ളതും നമ്മൾ കണ്ടു. പിന്നെ ലാസ്റ്റത്തെ ഭാഗത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? കർത്താവിനെ കുറിച്ചാ പറഞ്ഞത് അല്ലെ? 3 തരത്തിലുള്ള കർത്താവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഇന്നലെ നിർത്തിയത്. ഇനി ഇവിടെ നിന്നാണ് നമുക്ക് നോക്കാനുള്ളത് അല്ലെ? എന്താ പറഞ്ഞത്? പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അതിന്റെ ശർവുകളുണ്ട്. ഇനി അതിനെ കുറിച്ച് പറഞ്ഞു തരാന്നാണ് പറഞ്ഞിട്ട് 29-ാമത്തെ ശ്ലോകത്തില് നമ്മൾ നിർത്തിയത്. ഇനി ബുദ്ധിയെ കുറിച്ച് 3 തരത്തിലുള്ള 3 ഗുണത്തിലുള്ളവരുടെ ബുദ്ധിയെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവൃത്തിം ച നിവർത്തിം ച കാര്യകാര്യേ ഭയാഭയേ ബന്ധം മോക്ഷാചയാ വേത്തി ബുദ്ധി സാ പാർത്ഥ സ്വാത്വികി. കുന്തിപുത്ര, ചെയ്തു കൂടാത്തതെന്ത്? ഭയപ്പെടേണ്ടത് എന്താണ്? ഭയപ്പെടേണ്ടാത്തത് എന്താണ്? ബന്ധത്തിന് കാരണമാകുന്നത് മോക്ഷത്തിന് കാരണമാകുന്നത് എന്താണ്? ഇതെല്ലാം മനസ്സിലാക്കുന്ന ബുദ്ധിയാണെന്ത്? സ്വാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറഞ്ഞപ്പോ ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, എന്തിനെ ഭയപ്പെടണം, എന്തിനെ ഭയപ്പെടേണ്ട, ബന്ധനത്തിന് കാരണമാകുന്നത് എന്തെല്ലാം, മോക്ഷത്തിന് കാരണമാകുന്നത് എന്തെല്ലാം, ഇതെല്ലാം മനസ്സിലാക്കുന്ന, ഇതെല്ലാം തിരിച്ചറിയാൻ സാധിക്കുന്ന ബുദ്ധിയാണ് എന്ത്? സ്വാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. ഇനി രാജസികമായിട്ടുള്ള ബുദ്ധി എങ്ങനെയാണെന്ന് പറയാണ്. യയാ ധർമ്മം അധർമ്മം ച കാര്യം ചാകാര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധി സാ പാർത്ഥ രാജസി. പാർത്ഥ, ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്, ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാരുതാത്തത് എന്താണ് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണെന്ത്? രാജസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ ചെയ്യേണ്ടത് എന്ത്, ചെയ്യാൻ പാടില്ലാത്തത് എന്ത്, ധർമ്മം എന്ത്, അധർമ്മം എന്ത് എന്ന് വേർതിരിച്ചറിയാൻ പറ്റാത്ത ബുദ്ധിയാണെന്ത്? രാജസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. ഇനി താമസികമായിട്ടുള്ള ബുദ്ധി എന്താണ്? അധർമ്മം
അധർമ്മം ധർമ്മമിതിയ മന്യത്തെ തമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ ബുദ്ധി സാ പാർത്ഥ താമസി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പോൾ എന്താണ് പറഞ്ഞത്? വ്യാമോഹം അന്ധകാരം കൊണ്ട്, അജ്ഞാനം കൊണ്ട് ധർമ്മത്തെ അധർമ്മമായിട്ടും കാണും, അധർമ്മത്തെ ധർമ്മമായിട്ടും, ധർമ്മത്തെ അധർമ്മമായിട്ടും കാണും. അങ്ങനെ എപ്പോഴും എന്തായിരിക്കും? അപ്പോൾ തെറ്റായ വഴിക്കായിരിക്കും പ്രവർത്തിക്കുന്നത്. അത്തരത്തിലുള്ള ബുദ്ധിയാണ് എന്ത്? താമസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. ഇനി ദൃഢനിശ്ചയം, 3 ഗുണത്തിലുള്ളവരുടെ ദൃഢനിശ്ചയത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ 3 ഗുണത്തിലുള്ളവരുടെ ബുദ്ധിയെ കുറിച്ച് നമ്മളിപ്പോ കണ്ടു. ഇനി അടുത്തത് 3 ഗുണത്തിലുള്ളവരുടെ ദൃഢനിശ്ചയത്തെ കുറിച്ചാണ് പറയുന്നത്. എന്താ പറഞ്ഞത്? ധൃത്യായയാധാരയത്തെ മന പ്രാണേന്ദ്രിയ ക്രിയ യോഗേന വ്യഭിചാരീന ധൃതി സാ പാർത്ഥ സ്വാത്വികി. ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സ്വാത്വികമാണ്. അപ്പോൾ യോഗാനുഷ്ഠാനങ്ങൾ കൊണ്ട് നിലനിർത്തിയിട്ടുള്ളത്, ദൃഢമായിട്ടുള്ളത് മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കാൻ സാധിക്കുക, മനസ്സിനെ, പ്രാണനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഇതാണെന്ത്? സ്വാത്വികമായിട്ടുള്ള ദൃഢനിശ്ചയം എന്ന് പറയുന്നത്. യോഗാനുഷ്ഠാനം കൊണ്ട് നിലനിർത്തി ദൃഢനിശ്ചയത്തോടു കൂടി, ദൃഢനിശ്ചയം എന്ന് പറഞ്ഞാൽ ദൃഢമായിട്ടുള്ളത് മനസ്സും പ്രാണൻ ഇന്ദ്രിയങ്ങളും ഇതിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള നിശ്ചയമാണ് സ്വാത്വികമായിട്ടുള്ള ദൃഢനിശ്ചയം എന്ന് പറയുന്നത്. പരമാത്മാ ജ്ഞാനത്തിനുള്ള ഒരു മാർഗമാണ് യോഗം. അപ്പൊ പരമാത്മാ ജ്ഞാനത്തിന്റെ ഒരു മാർഗത്തെയാണ് നമ്മൾ എന്ത് പറയാ? യോഗം എന്ന് പറയുന്നത്. പരമാത്മാ ജ്ഞാനം നേടാൻ, പരമാത്മാവിനെ കുറിച്ചുള്ള അറിവ് നേടാനുള്ള ഒരു മാർഗമാണ് എന്ത്? യോഗം, ഭഗവാനുമായിട്ട് ബന്ധിക്കുന്നത്. അവ്യഭിചാരിണ എന്ന വാക്കിവിടെ സാരവത്താണ്. കൃഷ്ണാവബോധത്തിൽ മുഴുകിയവരെ മറ്റു പ്രവർത്തികൾ ഒരിക്കലും അതിൽ നിന്ന് വ്യതിചലിപ്പിക്കില്ലെന്ന് അത് സൂചിപ്പിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിൽ മുഴുകിയിട്ടുള്ളവരെ മറ്റുള്ള പ്രവർത്തികൾ ഒരിക്കലും എന്ത് ചെയ്യില്ല? വ്യതിചലിപ്പിക്കില്ല. കൃഷ്ണാവബോധത്തിലാണ് നിൽക്കുന്നതെങ്കിൽ വേറെ എന്തൊക്കെ പ്രവർത്തനങ്ങൾ എന്തൊക്കെ ചെയ്താലും നമ്മളെ അതിൽ നിന്നും ഒരിക്കലും മാറ്റാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അവ്യഭിചാരിണ എന്ന് പറയുന്നത്. യയാതു ധർമ്മ കാമാർത്ഥാൻ ധൃത്യാധാരയതേർജുന പ്രസംഗേന ഫലാകാംക്ഷി ധൃതി സാ പാർത്ഥ രാജസി. അല്ലയോ അർജുന, ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത് ആ നിശ്ചയം രാജസമാകുന്നു. അപ്പൊ അല്ലയോ അർജുന, എന്താണ് പറഞ്ഞത്? ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥ, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, ഏത് നിശ്ചയം കൊണ്ടാണോ ഒരു വ്യക്തി ധർമ്മം, അർത്ഥം, കാമം എന്നിവ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്. അതായത് രാജസികമായിട്ടുള്ള ദൃഢനിശ്ചയം എന്ന് പറഞ്ഞതാണ് ഫലത്തിൽ ആസക്തി കാണിക്കുക, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി കാണിക്കുക, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട് നമുക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാകുക, അതിന് ഫലകാംക്ഷിയായി തീരുക. ഇതാണ് എന്ത്? രാജസികമായിട്ടുള്ള ദൃഢനിശ്ചയം എന്ന് പറയുന്നത്. ഇപ്പൊ രജോ ഗുണം എന്ന് പറയുന്നത് നമുക്ക് ഫലത്തിൽ ആസക്തിയാണല്ലോ, അപ്പൊ അതിനായിട്ട് ബന്ധപ്പെടുത്തി തന്നെയാണ് ഇതൊക്കെ വരുന്നത്. ഇനി തമോ ഗുണത്തിലുള്ളത് എങ്ങനെയാ പറയണത്? യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മദമേവച നാവിമുച്യന്തി ദുർമേധ ധൃതി സാ പാർത്ഥ താമസി. അല്ലയോ കുന്തിപുത്ര, സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പോൾ എന്താ പറയുക? ബുദ്ധിശൂന്യമായിട്ടുള്ള ദൃഢനിശ്ചയമാണ് എന്ത്? തമോ ഗുണത്തിലുള്ള ദൃഢനിശ്ചയം എന്ന് പറയുന്നത്. അതായത് സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്തത്. അതായത് നമ്മൾ എന്താ ചിന്തിക്കുന്നത്? അതായത് സ്വപ്നം എന്ന വാക്ക് പറയുന്നത് സ്വഭാവം താമസികമോ രാജസികമോ ആവട്ടെ, സ്വപ്നത്തിനെ പറ്റി പറയുന്നുണ്ടല്ലോ ഇവിടെ. ആവട്ടെ, സ്വപ്നം കാണുന്നത് സ്വാഭാവികമായിട്ടുള്ളതാണ്. ആവശ്യത്തിലേറെ ഉറങ്ങിയ ഭൗതികമായ സുഖാഭോഗങ്ങളിൽ അഭിമാനം കൊള്ളുകയോ ഈ ലോകത്തിന്റെ അതീശാവകാശം സ്ഥാപിക്കാമെന്ന് കിനാവ് കാണുന്നതോ ആണ് പറയുന്നത്. അത് നമ്മൾ ഈ ലോകത്തിന്റെ അധിപനാകാം, ഈ ലോകത്തിന് നമുക്കൊരു അതീശത്വം സ്ഥാപിക്കാമെന്ന് സ്വപ്നം കാണാം. അതൊക്കെ അതിനു വേണ്ടിയിട്ട് മനസ്സും പ്രാണൻ ഇന്ദ്രിയങ്ങൾ അതിനെ പ്രവർത്തിപ്പിക്കുക. അതായത് നമ്മൾ ഈ ലോകം നിയന്ത്രിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമെന്ന് വിചാരിച്ചിട്ട് അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക, അതിനെ പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കുക. അതാണ് എന്ത്? തമോ ഗുണത്തിലുള്ള ദൃഢനിശ്ചയം എന്ന് പറയുന്നത്. അതായത് നമ്മൾ
വെറുതെ വിചാരിക്കുകയാണ് നമുക്ക് ഈ ലോകത്തിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ അതിനു വേണ്ടി സ്വപ്നം കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ അതിനു വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക, മനസ്സ് അതിനു വേണ്ടി പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് തമോ ഗുണത്തിലുള്ള ദൃഢനിശ്ചയമാണ്. കാരണം ആ ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. അതാണ് തമോ ഗുണത്തിലുള്ള ദൃഢനിശ്ചയം എന്ന് പറയുന്നത്. ആവശ്യത്തിലേറെ ഉറങ്ങുകയോ ഭൗതിക സുഖഭോഗങ്ങളിൽ അഭിമാനം കൊള്ളുകയോ ഈ ലോകത്തിന്റെ അതീശാവകാശം സ്ഥാപിക്കാമെന്ന് കിനാവ് കണ്ട് അതിനുവേണ്ടി മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയെ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യുന്നവരുടെ ധൃതിയാണ് എന്ത് പറയുന്നത്? താമസികമായിട്ടുള്ള ദൃഢനിശ്ചയം എന്ന് പറയുന്നത്. ഇനി സുഖത്തെ പറ്റിയാണ് പറയുന്നത്. 3 തരത്തിലുള്ള സുഖം. തിദാനീം ത്രിവിധം തൃണോ മേ ഭരതർഷഭ അഭ്യാസാത് രമതേ യത്ര ദുഃഖാന്തം ജാനികച്ചതി. ഹേ ഭരതർഷഭ, ഭക്തനായ ജീവാത്മാവ് ആസ്വദിക്കുകയും ആ ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യുന്ന സുഖത്തെ പറ്റി ഇനി പറയാം. സുഖം 3 തരത്തിലുള്ള സുഖത്തെ പറ്റിയാണ് പറയുന്നത്. ജീവാത്മാവ് ആസ്വദിക്കുന്നു, ആസ്വാദനത്തിലൂടെ എന്താ സംഭവിക്കുന്നത്? ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യുന്ന സുഖത്തെ കുറിച്ചാണ് ഇനി പറയുന്നത്. അത് 3 തരത്തിലുണ്ട് ആ സുഖം. അതിനെ കുറിച്ചാണ് പറയുന്നത്. ഫസ്റ്റ് സാത്വികമായ സുഖത്തെ കുറിച്ച് പറയുന്നു. യത്തദഗ്രേ വിഷമിവ പരിണാമേ മൃതോപമം തത്സുഖം സാത്വികം പ്രോക്തം ആത്മബുദ്ധി പ്രസാദജം. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ സുഖം എന്ന് പറയാം. അപ്പൊ സുഖം ആദ്യം പറയുന്ന സുഖം എന്താണ്? ഇവിടെ സാത്വികമായിട്ടുള്ള സുഖം. ആദ്യം നമുക്കത് എന്തുപോലെ തോന്നിക്കും? വിഷം പോലെ തോന്നിക്കും. പിന്നീട് നമുക്കത് എന്തെങ്കിലും പോലെ തോന്നും? അമൃതായിട്ട് തോന്നും. അതാണ് എന്ത് പറയുന്നത്? സാത്വികമായ സുഖം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ എന്താ പറയുക, നമ്മൾ നാമം ജപിക്കാൻ പറയുന്നത്, രാവിലെ മംഗളാരതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറയുന്നത്, ഭാഗവതം ക്ലാസ്സിൽ കയറാൻ പറയുന്നത്, ആദ്യം നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്കത് ആദ്യം വിഷം പോലെ നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് ചെയ്ത് വരുമ്പോൾ നമുക്ക് അതിനോട് ആഗ്രഹം വരും, താല്പര്യം വരും. പിന്നെ നമുക്കത് ഭയങ്കര ഇഷ്ടമായിട്ട് മാറും. അത്തരത്തിലുള്ളതാണ് എന്ത്? സാത്വികമായിട്ടുള്ള സുഖമെന്ന് പറയുന്നത്. രണ്ടാമത്തത് ആത്മസാക്ഷാത്കാരത്തിനുള്ള യത്നത്തിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും മനസ്സിനെ ആത്മാവിൽ കേന്ദ്രീകരിക്കാനുമായി പല നിയമനിബന്ധനകളും വഴങ്ങേണ്ടതുണ്ട്. കർശനങ്ങളാണ് അവയെല്ലാം. വിഷം പോലെ കൈപ്പേറിയതാണ്. അവയെ വേണ്ടുവിധം അനുഷ്ഠിച്ചാലാകട്ടെ അതീന്ദ്രിയ അവസ്ഥയിലെത്താം. ജീവിതത്തിലെ അമൃതാസ്വാദനം അന്നാരംഭിക്കുകയായി. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് അല്ലെ, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ചെയ്യുന്ന നമ്മൾ ഈ പറഞ്ഞ പ്രവൃത്തികളെല്ലാം തന്നെ നമുക്ക് ആദ്യം വിഷം പോലെ തോന്നിക്കും. പക്ഷെ അത് ചെയ്ത് വരുമ്പോൾ നമുക്ക് അതിൽ താല്പര്യം വരും. അങ്ങനെ നമുക്ക് ഭഗവാന്റെ അതീന്ദ്രിയമായ പദത്തിലെത്താനായിട്ട് സാധിക്കും. അതാണ് എന്ത്? ഫസ്റ്റത്തെ പറയുന്നത് സാത്വികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തത് എന്താ പറഞ്ഞത്? വിഷയേന്ദ്രിയ സംയോഗ യത്തദഗ്രേ മൃതോപമം പരിണാമേ വിഷമിവ തത്സുഖം രാജസംസ്മൃതം. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖത്തിൽ തുടക്കത്തിൽ അമൃതതുല്യവും പിന്നീട് വിഷപ്രായമാകുന്നതും രാജസികമായിട്ട്. സാത്വികത്തില് ആദ്യം വിഷം പോലെ തോന്നും, പിന്നെ അത് അമൃത തുല്യമായിട്ട് മാറും. രാജസികമാകുമ്പോ ആദ്യം അമൃത തുല്യ തോന്നും, പിന്നെ അത് വിഷപ്രായമാകുന്നത്. അതാണ് എന്ത്? രാജസികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അതായത് ഒരു യുവാവും യുവതിയും തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അവർ തമ്മിൽ ആകർഷണം വരും. അപ്പൊ ആദ്യം ഭയങ്കര സ്നേഹമായിരിക്കും. അത് കഴിഞ്ഞ് കുറെ നാൾ കഴിയുമ്പോൾ എന്താവും? പ്രശ്നങ്ങളാവും. അപ്പൊ അതെന്താണ്? ആദ്യം അമൃത തുല്യമായിരിക്കും, പിന്നീട് അതെന്താണ്? വിഷപ്രായമാകുന്നതാണ് എന്ത്? രാജസികമായിട്ടുള്ള സുഖം എന്ന്. അപ്പൊ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ആകർഷണം നമ്മൾ പറഞ്ഞു രാജസികത്തിൽ വരുന്നതാണ് അല്ലെ. അപ്പൊ അത് തന്നെ ഇവിടെ ഉദാഹരണം നമുക്ക് പറയാം. അപ്പൊ അത് അമൃത തുല്യമായിട്ട് തോന്നും, പിന്നെ അത് വിഷപ്രായമാകുന്നതാണ് രാജസിക സുഖം എന്ന് പറയുന്നത്. ഒരു യുവാവും യുവതിയും തമ്മിൽ കണ്ടുമുട്ടുന്നു. ആരംഭത്തിൽ ഇതെല്ലാം ഇന്ദ്രിയങ്ങൾക്ക് വളരെ സന്തോഷകരമായി തോന്നുന്നു. കുറച്ചു കാലത്തിന് ശേഷമാകട്ടെ ആ സുഖം വിഷതുല്യമാവുകയും അവർ തമ്മിൽ പിരിയുകയും ചെയ്യും. അല്ലെങ്കിൽ വിവാഹമോചനം നടത്തും. പിന്നെ ദുഃഖമായി, വിലാപമായി. അത്തരം സുഖം എപ്പോഴും രജോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ അതാണ് രജോ ഗുണത്തിലുള്ള സുഖം എന്ന് പറയുന്നത്. ഇനി തമോ ഗുണത്തിലുള്ള സുഖത്തെ കുറിച്ചാണ് പറയുന്നത്. യദഗ്രേചാനുബന്ധേച്ച സുഖം മോഹാനമാത്മനഃ നിദ്രാലസ്യം പ്രമാദോർത്ഥം തത്താമസമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായ സുഖം താമസികമാണെന്ന് പറയാം. അപ്പോൾ ആദ്യം തൊട്ട് അവസാനം വരെ എന്ത് തന്നെ ഉണ്ടാകുന്നുള്ളൂ? ദുഃഖം മാത്രമേ ഉണ്ടാകുന്നെങ്കിൽ അതെന്താണ്? താമസികമായിട്ടുള്ള സുഖമാണെന്ന് പറയാം. അപ്പൊ ആദ്യം തൊട്ട് അവസാനം വരെ അതെങ്ങനെയാണ്? അന്ധമായിരിക്കും. അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുമായിട്ടുള്ള സുഖം. ഒരു തരത്തിലും നമുക്ക് എന്തില്ല? ദുഃഖം മാത്രമേ ഉള്ളൂ ആദ്യം തൊട്ട് അവസാനം വരെ. അതാണ് എന്ത്? താമസികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്.
ഇനി 3 ഗുണങ്ങളെ ഇതിനെ കുറിച്ച് പറയാണ്. നാതദസ്തി പൃഥിവീം വാ ദേവേഷു വാ പുനഃ സത്വം പ്രകൃതി ജർമുക്തം യഥേഭി സ്യാത് ത്രിഭിർഗുണൈഹി. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. അപ്പോൾ എന്താ പറയുന്നത് ഇവിടെ? ഈ ഉപരിഗ്രഹങ്ങളിൽ ഉപരിലോകങ്ങളില് ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളില് ദേവന്മാർക്കിടയിലോ, അതായത് നമ്മുടെ ഈ ഭൗതിക ലോകത്തില് പ്രകൃതിജനങ്ങളായിട്ടുള്ള ഈ 3 ഗുണങ്ങൾ, ഭൗതിക പ്രകൃതിയുടെ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ടുള്ള യാതൊരു ജീവാത്മാവും ഈ ഭൗതിക ലോകത്തിലില്ല. എല്ലാ ജീവാത്മാക്കളും എന്തുണ്ട്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബന്ധിതനാണ്. മുക്തനായിട്ടുള്ളതിൽ ആരുമില്ല എന്നുള്ളതാണ് 40ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ഇനി 3 ഗുണത്തിലുള്ളവരുടെ സ്വഭാവത്തെ കുറിച്ചാണ് പറയുന്നത്. ആദ്യം ബ്രാഹ്മണനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ബ്രാഹ്മണന്റെ, ക്ഷത്രിയന്റെ, വൈശ്യന്റെ, ശൂദ്രന്റെ ഓരോ ഗുണത്തിലുള്ളവര്. അപ്പൊ അതാണ് ചതുർവർണ്ണങ്ങൾ, ഓരോ വർണ്ണത്തിലുള്ളവരുടെയും സ്വഭാവത്തെ കുറിച്ചാണ് പറയുന്നത്. ബ്രഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണാം ച പരം തപ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവൈർഗുണൈഹി. ഹേ ശത്രുഞ്ജനായ അർജുന, ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളുടെ ആധാരമാക്കി ഉണ്ടാകുന്ന അവരുടെ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ നമ്മൾ ആരാണ് ബ്രാഹ്മണൻ, ആരാണ് ക്ഷത്രിയൻ, ആരാണ് വൈശ്യൻ, ആരാണ് ശൂദ്രൻ എന്ന് തിരിച്ചറിയുന്നത് ഇങ്ങനെയല്ല, ജനനത്തിന്റെ അടിസ്ഥാനത്തിലല്ല. എങ്ങനെയാണ്? ത്രിഗുണങ്ങളുടെ ആധാരമാക്കി ഉണ്ടാകുന്ന സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ. അവരിലെ ഏതെങ്കിലും ഒരു ഗുണം അവരെ സ്വാധീനിച്ചിട്ടുണ്ടാവും. ആ ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്കൊരു സ്വഭാവം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടാവും. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ക്ഷത്രിയനാണോ, ബ്രാഹ്മണനാണോ, വൈശ്യരാണോ, ശൂദ്രനാണോ എന്ന് തിരിച്ചറിയുന്നത്. നോക്കാം, ഓരോരുത്തരുടെയും സ്വഭാവത്തിന്റെ പ്രത്യേകതകൾ നോക്കാം. ശമോദമസ്തപാ ശൗചം ശാന്തിരാർജവമേവ ച ജ്ഞാനം വിജ്ഞാനം ആസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം ഇവ ബ്രാഹ്മണരുടെ പ്രവൃത്തിയുടെ ഗുണവിശേഷങ്ങളാണ്. അപ്പൊ ഫസ്റ്റ് പറഞ്ഞ എന്താണ്? ഒരു ബ്രാഹ്മണൻ ഉണ്ടാവുന്ന ഗുണവിശേഷങ്ങൾ. ഇത്തരത്തിലുള്ള യോഗ്യതയുള്ള ഒരു വ്യക്തി ആരാണ്? ഗുണങ്ങളുള്ള ഒരു വ്യക്തി ബ്രാഹ്മണനാണെന്ന് പറയും. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം. ആസ്തിക്യം എന്ന് വെച്ചാല് ധർമ്മം പാലിക്കുന്ന വ്യക്തിയായിരിക്കണം, ഭക്തി ഉള്ളവനായിരിക്കണം. ഇത്തരത്തിലുള്ള വ്യക്തിയെ നമുക്ക് ആരെന്ന് പറയാം? ഒരു ബ്രാഹ്മണനാണെന്ന് പറയാം. ചിലപ്പോ ക്ഷത്രിയന്റെ കുലത്തിൽ അല്ലെങ്കിൽ ഒരു വൈശ്യനോ ശൂദ്രനായിട്ടായിരിക്കും ജന്മം എടുത്തത്. പക്ഷെ ഇത്തരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടെങ്കിൽ ആ വ്യക്തി ആരാണ്? ബ്രാഹ്മണനാണ്. ചിലപ്പോൾ ബ്രാഹ്മണന്റെ കുലത്തിലായിരിക്കും ജന്മം എടുത്തത്. പക്ഷെ ഈ പറഞ്ഞ ഗുണങ്ങളൊന്നും ഇല്ലെങ്കിൽ ആ വ്യക്തിയെ നമുക്ക് എന്തെന്ന് പറയാൻ സാധിക്കില്ല? ഒരു ബ്രാഹ്മണനാണെന്ന് പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ ഒരിക്കലും ജനനത്തിന്റെ അടിസ്ഥാനത്തിലല്ല നമ്മൾ തിരിക്കുന്നത്. അവരുടെ ഗുണവിശേഷങ്ങളാണ് സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ് വരുന്നതെന്നും കൂടി നമുക്കിവിടെ പറഞ്ഞു തരാണ്. ശൗര്യം തേജോതിർദാക്ഷ്യം യുദ്ധേ ചാപ്യ പലായനം ദാനമീശ്വര ഭാവശ്ച ക്ഷാത്രം കർമ്മ സ്വഭാവജം. പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയതേ ക്ഷത്രിയരുടെ പ്രവർത്തികളുടെ സ്വാഭാവിക ഗുണങ്ങൾ. ഇനി ക്ഷത്രിയന്മാരുടെ സ്വഭാവത്തിൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നത്. എന്നിവയത്രേ ക്ഷത്രിയന്മാരുടെ പ്രവർത്തികളുടെ സ്വാഭാവിക ഗുണങ്ങൾ. ഏതൊക്കെയാണ്? ഒന്ന് പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിലെ ധൈര്യം, ഔദാര്യം, നേതൃത്വം. ഇതൊക്കെയാണ് ക്ഷത്രിയന്മാരുടെ പ്രവർത്തികളുടെ സ്വഭാവ സവിശേഷതകളായിട്ട് പറയുന്നത്. ഇനി വൈശ്യരെയും ശൂദ്രരുടെയും എങ്ങനെയാണ്? കൃഷി, ഗോരക്ഷ്യ, വാണിജ്യം, വൈശ്യ കർമ്മ സ്വഭാവജം. പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാമി സ്വഭാവജം. കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നിവ വൈശ്യർക്ക് സ്വാഭാവികങ്ങളായ കർമ്മങ്ങളാണ്. ശൂദ്രരുടേത് അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലുമാകുന്നു. കൃഷി, ഗോരക്ഷ, വ്യാപാരം ഇതൊക്കെ വൈശ്യന്മാരുടെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കർമ്മങ്ങളാണ്. ശൂദ്രരുടെ എന്താണ്? അധ്വാനം മറ്റുള്ളവരെ പരിചരിക്കുക. അതൊക്കെയാണ് ആരിൽ വരുന്നത്? ശൂദ്രരില് കാണുന്ന സ്വഭാവ സവിശേഷതകൾ. അപ്പൊ 4 വർണ്ണത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇപ്പൊ നമുക്കിവിടെ പറഞ്ഞു തന്നത്. ഇനി ഈ വർണ്ണത്തിലുള്ളവരൊക്കെ എന്ത് ചെയ്താൽ മതി എന്ന് പറയുന്നു ഭഗവാൻ ഇവിടെ?
ശേഷേ കർമ്മണ്യഭിരത സംസിദ്ധി ലഭത്തെ നരഹ സ്വകർമ്മ നിരത സിദ്ധിം യഥാ വിത്തതി തച്ചൃണു. സ്വാഭാവികങ്ങളായ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യന് പൂർണ്ണത നേടാം. എങ്ങനെയെന്ന് പറയാൻ കേൾക്കും. അപ്പൊ ഇവർ ഓരോരുത്തരും അവരുടേതായിട്ടുള്ള കർമ്മങ്ങൾ, അവർക്ക് എന്താണോ പറഞ്ഞിരിക്കുന്നത് അത്തരത്തിൽ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ തന്നെ അവർക്ക് എന്ത് സാധിക്കും? പരിപൂർണത നേടാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അത് എങ്ങനെയാണെന്നാണ് ഇനി ഭഗവാൻ പറയാനായിട്ട് പോകുന്നത്. കേൾക്കാം എന്നാണ് പറയുന്നത്. നമുക്ക് എന്താ പറയുന്നത് ഇവിടെ? യാ പ്രവൃത്തിർഭൂതാന യഥാ പ്രവൃത്തിർഭൂതാനം സ്വകർമ്മേന സർവമിദം തതം സ്വകർമ്മണ തമഭ്യർച്യ സിദ്ധിം വിദ്ധതി മാനവഃ. സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടെ ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. അപ്പൊ സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം എന്ത് സാധിക്കും? സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കും. അപ്പം സർവ ജീവികളുടെയും പ്രഭവസ്ഥാനമായിട്ടുള്ള സർവജീവികളുടെയും പ്രഭവസ്ഥാനമായിട്ടുള്ളതും സർവവ്യാപിയുമായിട്ടുള്ള ഒരു ഭഗവാനെ ആരാധിക്കുന്നത് വഴി എന്ത് സാധിക്കും? ഒരു വ്യക്തിക്ക് സ്വന്തം കർമ്മങ്ങളിൽ നിന്നും ഒരു വ്യക്തിക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നത് വഴി എന്ത് സാധിക്കാണ്? പരിപൂർണത നേടാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കും. എന്താ പറയുന്നത് ഇവിടെ? ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാ സ്വനിഷ്ഠിതാർ സ്വഭാവ നിയതം കർമ്മ കുർവൻ നാപ്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നന്ന് കുറ്റമറ്റതായില്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മം പ്രവൃത്തി ചെയ്യുക എന്നതാണ്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണം അനുഭവിക്കേണ്ടി വരില്ല. ഇവിടെ പറയുന്നത് അന്യന്റെ കർമ്മം ഭംഗിയായിട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത്, അതായത് നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന കർമ്മമാണ് നമ്മൾ ചെയ്യേണ്ടത്. മറ്റുള്ളവരുടെ കർമ്മം നമ്മൾ ചെയ്യുന്നതിനേക്കാൾ നല്ലത് മറ്റുള്ളവരുടെ കർമ്മം നമ്മൾ നന്നായിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മുടെ കർമ്മം ഇപ്പൊ എന്തെങ്കിലും തെറ്റായിട്ട് ചെയ്താലും നമുക്ക് നല്ലത് ഏതാണ്? നമ്മുടെ കർമ്മം തെറ്റായിട്ട് ചെയ്യുന്നത് തന്നെയാണ്. മറ്റുള്ളവരുടെ കർമ്മം കുറ്റമില്ലാതെ ചെയ്യുന്നതിനേക്കാളും നല്ലത് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മം എന്താണ്? അത്യാവശ്യം എന്താ പറയുക, കുറ്റമറ്റതല്ലാതെ, അതായത് തെറ്റായിട്ട് ചെയ്താലും അതാണ് നല്ലതെന്നാണ് പറയുന്നത്. അതിനൊരു ഉദാഹരണം നമുക്ക് പറഞ്ഞാല്, ഒരു ബ്രാഹ്മണന്റെ ജോലി എന്താണ്? ബ്രാഹ്മണൻ എന്താ ചെയ്യേണ്ടത്? ബ്രാഹ്മണന്റെ ധർമ്മം എല്ലാവർക്കും വിദ്യ നൽകുക എന്നുള്ളതാണ്, അല്ലെ? ബ്രാഹ്മണൻ അറിവ് പകർന്നു കൊടുക്കുക. ഒരു ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ക്ഷത്രിയന്റെ ധർമ്മം ചെയ്യാതെ, അല്ലെങ്കിൽ ബ്രാഹ്മണന്റെ ധർമ്മം ചെയ്യാതെ ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ആ ചെയ്യുന്ന യുദ്ധത്തില് മറ്റുള്ളവരെ വധിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫലം ആര് അനുഭവിക്കേണ്ടതായിട്ട് വരും? ആ ബ്രാഹ്മണൻ അനുഭവിക്കേണ്ടതായിട്ട് വരും. കാരണം ബ്രാഹ്മണന്റെ ധർമ്മം യുദ്ധം ചെയ്യലല്ല. അപ്പൊ ബ്രാഹ്മണൻ അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട്, പാപം അനുഭവിക്കേണ്ടതായിട്ട് വരും. നേരെ മറിച്ച് ക്ഷത്രിയനാണ് അത് ചെയ്യുന്നതെങ്കിലോ ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അപ്പൊ ചിലപ്പോൾ അതില് വധിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഒരിക്കലും അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവരുടെ ധർമ്മം ഭംഗിയായിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മുടെ ധർമ്മം, പരമമായ ധർമ്മം എന്താണോ അത് നമ്മൾ ചെയ്യുന്നതാണെന്നും കൂടിയിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ പാപപ്രതികരണങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. സഹജം കർമ്മ കൗന്ദേയ സദോഷാമപി നത്യചേത് സർവാരംഭഹി ദോഷേണ ധൂമേനാഗ്നിരിവർകൃത. ഹേ കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല. ഇവിടെ പറയുന്നത് അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ. എപ്രകാരമാണോ അഗ്നി പുക കൊണ്ട് മൂടിപ്പെട്ടിരിക്കുന്നത്, അതേപോലെ തന്നെ എല്ലാ ഉദ്യമങ്ങളും എന്താണ്? ഏതെങ്കിലും ദോഷം കൊണ്ട് മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാലും നമുക്ക് ഉപേക്ഷിക്കേണ്ടത് ആവശ്യമില്ല. അപ്പൊ അഗ്നിയെ പുക കൊണ്ട് മൂടിയിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷം കൊണ്ട് മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ടുള്ള നമ്മുടെ കർമ്മങ്ങൾ ഇപ്പൊ ദോഷം നിറഞ്ഞതായാൽ പോലും നമുക്ക് അതെന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഉപേക്ഷിക്കേണ്ട ആവശ്യം നമുക്ക് ഇല്ല. ഏതൊരു കർമ്മവും പരമപുരുഷന്റെ സംതൃപ്തിക്കായിക്കൊണ്ട് അനുഷ്ഠിക്കപ്പെടുമ്പോൾ അതിന്റെ ദോഷവശങ്ങൾ നീങ്ങി വിശുദ്ധമാകുന്നു. അപ്പൊ ഏതൊരു കർമ്മവും
ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് അനുഷ്ഠിക്കപ്പെടുന്നതെങ്കിൽ അതിന് ദോഷവശങ്ങൾ നീങ്ങിയിട്ട് അത് എന്തായിട്ട് മാറും? ശുദ്ധമായിട്ട് മാറും. ഭക്തിഭരിതമായ സേവനത്തോട് ബന്ധപ്പെട്ട് കർമ്മത്തിന്റെ ഫലങ്ങൾ വിശദീകരിക്കപ്പെട്ടാൽ അന്തരാത്മാവിനെ ദർശിക്കാൻ വേണ്ടുന്ന പരിപൂർണത ഒരാൾക്ക് ലഭിക്കും. അതാണ് എന്ത്? ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊരു കർമ്മവും ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് അനുഷ്ഠിക്കപ്പെടുന്നതെങ്കിൽ അതിനെന്തുണ്ടാകില്ല? ദോഷവശങ്ങൾ ഒരിക്കലും ഉണ്ടാകില്ല. ഭക്തിഭരിതമായ സേവനത്തോട് ബന്ധപ്പെട്ട് കർമ്മത്തിന്റെ ഫലങ്ങൾ വിശദീകരിക്കപ്പെട്ടാൽ അന്തരാത്മാവിനെ ദർശിക്കാൻ വേണ്ടുന്ന ആ പരിപൂർണത ഒരാൾക്ക് ലഭിക്കുകയും ചെയ്യും. അതിനെ നമുക്ക് എന്തെന്ന് പറയാം? സാക്ഷാത്കാരം എന്ന് പറയാം, ആത്മസാക്ഷാത്കാരം എന്ന് പറയാം. ഭക്തിഭരിതമായിട്ടുള്ള സേവനത്തോടു കൂടി എന്ത് ചെയ്യണം? ബന്ധപ്പെട്ട് കർമ്മത്തിന്റെ ഫലങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ഭക്തിയുടെ സേവനം ചെയ്യുക. അങ്ങനെ നമുക്ക് നമ്മുടെ എന്തിലേക്ക് എത്താൻ സാധിക്കും? പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അപ്പൊ ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് ചെയ്യുന്നു. പിന്നെ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ നമുക്ക് പരിപൂർണതയിലേക്ക് എത്താനും ആത്മസാക്ഷാത്കാരം നേടാനും നമുക്ക് സാധിക്കും. അസക്ത ബുദ്ധി സർവത്ര ജിതാത്മാ വിഗത സ്പൃഹഃ നൈഷ്കർമ്മ്യ സിദ്ധി പരമാം സന്യാസേനാധിഗച്ഛതി. ആത്മസംയമനം നേടിയവനും അനാസക്തനും ഭൗതിക സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ചവനുമായ ഒരാൾക്ക് ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാൻ കഴിയും. അപ്പൊ ആത്മസംയമനം നേടിയവൻ അനാസക്തനാവത്. അത് ഇതിൽ നിന്ന് അനാസക്തനാകാം? ഭൗതികമായ സുഖഭോഗങ്ങളെല്ലാം മാറിയിട്ടുള്ള ആത്മസംയമനം നേടി ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളിൽ നിന്നുള്ളതും അവഗണിച്ചു. അതിൽ നിന്നൊക്കെ നമുക്ക് ആസക്തി ഇല്ലാതായി, അനാസക്തനായി. അങ്ങനെ ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് പരമമായിട്ടുള്ള ഒരു മോചനം നേടാനായിട്ട് സാധിക്കും. ആസക്തിയില്ല, ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങളെല്ലാം നമ്മൾ ത്യജിച്ചു. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും എന്ത് സാധിക്കും? പരമമായിട്ടുള്ളൊരു മോചനം നേടാനായിട്ട് സാധിക്കും. താൻ പരമപുരുഷന്റെ അംശം മാത്രമാണെന്നും തന്മൂലം സ്വകർമ്മ ഫലങ്ങൾ അനുഭവിക്കാനുള്ള അവകാശം തനിക്കില്ലെന്നും എപ്പോഴും ഓർക്കുന്നതാണ് യഥാർത്ഥ ത്യാഗം. അപ്പൊ നമ്മൾ ആരാണ്? ഭഗവാന്റെ അംശമാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനുള്ള അവകാശം നമുക്കില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളും എല്ലാതും ആർക്ക് വേണ്ടി സേവനം ചെയ്യാനിരിക്കുന്നതാണ്? ഭഗവത് സേവനത്തിന് വേണ്ടി ഇരിക്കുന്നതാണ്. അത് ഓർക്കുമ്പോൾ നമുക്ക് അതാണ് നമ്മുടെ ചെയ്യുന്ന യഥാർത്ഥത്തിലുള്ള ത്യാഗം. ഭഗവാന്റെ അംശമായതുകൊണ്ട് തന്നെ ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടത് ആരാണ്? ആസ്വദിക്കേണ്ടത് ഭഗവാൻ തന്നെയാണ്. നമ്മള് ഭഗവാന് സേവകരാണ്. നമ്മൾ കർമ്മം ചെയ്യുന്നതിന്റെ ഫലം ആസ്വദിക്കാനായിട്ട് ആർക്കാണ് യോഗ്യതയുള്ളത്? ഭഗവാന് മാത്രമാണുള്ളത്. നമ്മൾ സേവനം ചെയ്തു കൊണ്ടിരിക്കേണ്ടവരാണ് എന്ന് നമ്മൾ എപ്പോഴും ഓർക്കുക. അതാണ് എന്ത്? യഥാർത്ഥത്തിലുള്ള ത്യാഗം. അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ആര്? യഥാർത്ഥ സന്യാസി. എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുക, നമ്മളേതായിട്ട് യാതൊന്നുമില്ല എന്ന് മനസ്സിലാക്കുന്ന വ്യക്തി. സിദ്ധിം പ്രാപ്തോ യഥാത് ബ്രഹ്മ തഥാപ്നോതീതി ബോധമേ സമാസേനൈവ കൗന്ദേയ നിഷ്ഠാജ്ഞാനസ്യ യാ പരഃ. ഹേ കുന്തിപുത്ര, ഈ നിലയിൽ എത്തിയവന് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായ ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെ പറ്റി ഇനി സംക്ഷിപ്തമായിട്ട് പറയാം. അതെന്നിൽ നിന്നറിയുക. അപ്പൊ ഇനി ഈ നിലയിൽ എത്തിക്കഴിഞ്ഞാല് ഇപ്പൊ ഈ പറഞ്ഞ നിലയിൽ അല്ലെ പരമപദം പൂകേണ്ട ഒരവസ്ഥയിലേക്ക്, ആത്മസാക്ഷാത്കാരം നേടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാല് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായിട്ടുള്ള ആ ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതി, അതിനെക്കുറിച്ച് ഇനി ഞാൻ എന്ത് പറഞ്ഞുതരാം? സംക്ഷിപ്തമായിട്ട് പറഞ്ഞു തരാം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇപ്പൊ ഇത് പറഞ്ഞതാണ്. എന്താ പറയുന്നത്? ബുദ്ധ്യാ വിശുദ്ധയാ യുക്തോ ധൃത്യാത്മാനം നിയമ്യ ച ശബ്ദാദീൻ വിഷയാം രാഗദ്വേഷോഭ്യദസ്യ ച വിവിക്ത സേവിലക്വാശി യഥാ വാക്കായ മാനസ ധ്യാനയോഗ പരോ നിത്യം വൈരാഗ്യം സമുപാശ്രിതഃ അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം പരിഗ്രഹം വിമുച്യ
ഹരേ കൃഷ്ണ പ്രഭുജി. വിമുച്യ നിർമ്മമ ശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പതേ. തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ചും ഭോഗ വിഷയങ്ങളെ ത്യജിച്ചും രാഗദ്വേഷങ്ങൾ തീണ്ടാതെയും വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നെ ചുരുക്കി ശരീരം, മനസ്സ്, വാക്ക് ഇവയെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്നയാൾ വിരക്തനായും മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിലുള്ള ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അതീശത്വ ബോധമില്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. ഇവിടെ എന്താ പറയണത്? തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിക്കുക. ഫസ്റ്റ് തന്നെ നമ്മുടെ ബുദ്ധി ശുദ്ധീകരിച്ചു, സ്ഥിരനിശ്ചയത്തോടു കൂടി മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചു. ഭോഗ വിഷയങ്ങൾ, നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങളെല്ലാം ത്യജിച്ചു. രാഗദ്വേഷങ്ങളൊന്നുമില്ല, നമുക്ക് ഇഷ്ടാനിഷ്ടങ്ങളൊന്നുമില്ല. വിജന സ്ഥലത്ത് താമസിച്ചുകൊണ്ട്, അതായത് നമ്മൾ ഭക്തന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ട് മാത്രമായിട്ട്, അഭക്തന്മാരുമായിട്ടുള്ള സംഘമില്ലാതെ വിജനമായ സ്ഥലത്ത് താമസിച്ചുകൊണ്ട് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം, മനസ്സ്, വാക്ക് ഇവയെ കീഴടക്കി, ശരീരത്തിനെയും മനസ്സിനെയും വാക്കിനെയും ഒക്കെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് വിരക്തനായിട്ടും മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, പിന്നെ ഭൗതികമായിട്ടുള്ള ദ്രവ്യങ്ങളോട്, വസ്തുക്കളോടുള്ള ആഗ്രഹം, ഈ പറഞ്ഞ ദോഷങ്ങളൊന്നുമില്ലാതെ, തെറ്റായ അതീശത്വ ബോധമില്ലാതെ, ഭഗവാനാണ് എല്ലാ മീത്തിന്റെയും ഈശ്വരൻ, എല്ലാത്തിന്റെയും നാഥൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശാന്തനായി തീർന്നിട്ട് ഉള്ള വ്യക്തിക്ക് എന്ത് സാധിക്കും? നിശ്ചയമായിട്ടും ഭഗവാൻ ആത്മസാക്ഷാത്കാരം നേടിയെടുക്കാനായിട്ട് സാധിക്കും. ബ്രഹ്മഭൂതാ പ്രസന്നാത്മാ നാശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മത്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്ന, ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്ന വ്യക്തിക്ക് പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ചിട്ട് എന്ത് സാധിക്കും? പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തിക്ക് ദുഃഖങ്ങളില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയോടെയാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് ഒരിക്കലും എന്തില്ല? സർവ്വഭൂതങ്ങളെ സമഭാവനയോടാണ് കാണുന്നത്. ദുഃഖങ്ങളില്ല, ആഗ്രഹങ്ങളില്ല. ഈ നിലയിൽ അയാൾക്ക് വിശുദ്ധ ഭക്തിയോട് കൂടി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട് സാധിക്കും. ആഗ്രഹങ്ങളും ദുഃഖങ്ങളും ഉണ്ടാവില്ല. ഭക്തിയോട് കൂടി ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനായിട്ട് ഏത് അവസ്ഥയിലെത്തിയാല്? ബ്രഹ്മസാക്ഷാത്കാരം സിദ്ധിക്കുക, പരമാനന്ദം അനുഭവിക്കാനുള്ള ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ, ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ, ഭൗതികതയിൽ നിന്നും മുക്തി നേടി ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ആ വ്യക്തി സമഭാവനയോടെയാണ് എല്ലാ ജീവജാലങ്ങളെ കാണാൻ സാധിക്കുന്നത്. വിശുദ്ധ ഭക്തിയോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നു, പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് സുഖങ്ങളില്ല, ദുഃഖങ്ങളില്ല. എല്ലാതും എങ്ങനെയാണ്? ഒരേപോലെയായിരിക്കും ആ വ്യക്തിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. വിഷപ്പല്ലുകൾ തകർന്ന സർപ്പത്തെ പോലെയാണ് ആത്മനിയന്ത്രിതങ്ങളായ ഇന്ദ്രിയങ്ങളുടെയും ഭക്തന് ഭയപ്പെടല്ല. അപ്പൊ വിഷപ്പല്ലുകൾ തകർന്ന ഒരു സർപ്പത്തെ പോലെയാണ് എന്ത്? ഇപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങള് നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭക്തന് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഭൗതിക വിഷബാധയേറ്റ മനുഷ്യനെ പ്രപഞ്ചം പൂർണ്ണമാകുന്നുള്ളൂ. എന്നാൽ ഭക്തന് ലോകം പരവ്യോമത്തെ പോലെ, വൈകുണ്ഠ ലോകത്തെ പോലെ മഹിമേറ്റതാണ്. അപ്പൊ ഭൗതികമായ വിഷബാധയേറ്റാലാണ് നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചം ദുരിതപൂർണ്ണമാകുന്നത്. അതല്ലെങ്കിലോ ആ ഭക്തനെ സംബന്ധിച്ചിടത്തോളം പരവ്യോമത്തെ പോലെ അല്ലെങ്കിൽ വൈകുണ്ഠ ലോകത്തെ പോലെയാണ് എന്ത്? ഈ ലോകം എന്ന് പറയുന്നത്. ഭൗതികമായ വിഷബാധ ഏറ്റാലാണ് ദുരിതപൂർണമാകുന്നത്. അല്ലാത്ത പക്ഷം എങ്ങനെയാണത്? ദുരിതം നിറഞ്ഞതല്ല. കാരണം ആ ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു, എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുന്നു. അപ്പോൾ വൈകുണ്ഠത്തെ പോലെ മഹിമയുള്ളതാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഭക്ത്യാ മാമാഭിജാനാതി യാവാൻ യച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാതോ വിശതേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷന് സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്പോൾ ഭക്തി ഇല്ലാതെ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കാനും സാധിക്കുള്ളൂ. അങ്ങനെ ആ പൂർണ്ണ ബോധം നേടിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ദൈവ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. വിശദേ എന്ന പദം ഇവിടെ എന്നിൽ ഉൾപ്പോകുന്നു. വ്യക്തിശൂന്യ ബ്രഹ്മത്തോടുള്ള ഏകീഭാവം എന്ന അദ്വൈത സിദ്ധാന്തത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കരുത്. അപ്പൊ വിശദേ എന്ന് പറഞ്ഞാല് ഭഗവാനിൽ ഉൾപ്പുക എന്നാണ് അർത്ഥം.
ഭഗവാനിൽ ലയിച്ചു ചേർന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അങ്ങനെയാണ് അതിന്റെ അർത്ഥമാക്കുന്നത്. അതല്ല ശരി. എന്താണ് അവിടെ? സ്വന്തം വ്യക്തിത്വം പുലർത്തിക്കൊണ്ട് തന്നെ ഭഗവത് സമ്പർക്കത്തിനും സേവനത്തിനും വേണ്ടി ശ്രീകൃഷ്ണന്റെ ധാമത്തിൽ പ്രവേശിക്കുക എന്നാണ് ഇവിടെ അതിന്റെ അർത്ഥം. അതായത് ജീവാത്മാക്കളുടെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഭഗവാന്റെ ധാമത്തിൽ പ്രവേശിക്കുക എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അല്ലാതെ ഭഗവാനിൽ ലയിച്ചു ചേർന്നു, ഏകീഭവിച്ചു എന്ന് പറയുന്നത് കൊണ്ട് ഭഗവാനിൽ ലയിച്ചു ചേർന്നു എന്നല്ല പറയുന്നത്. എന്താണ് അതിൽ അർത്ഥാക്കുന്നത്? ആ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തി ഭഗവത് സേവനത്തിൽ പ്രവേശിക്കാൻ സാധിക്കും എന്നാണ് അർത്ഥാക്കുന്നത്. അതായത് ഒരു ഉദാഹരണം പറയുന്നത്, ഒരു പച്ചക്കിളി പച്ചമരത്തിന്മേൽ കയറുന്നത് അതിനോട് ഏകീഭവിക്കാനല്ല. അപ്പൊ നമുക്കൊരു പച്ചക്കിളി പച്ചമരത്തിൽ ഇരുന്ന് നമുക്ക് നോക്കുമ്പോൾ എന്താണത്, നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല അവിടെ പച്ചക്കിളി ഉണ്ടെന്നുള്ളത്. അത് ഏകീഭവിക്കാനല്ല, അതിന്റെ ഫലം ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് അത് അവിടെ കയറുന്നത്. അതേപോലെ തന്നെയാണ് ഭക്തന്മാര് ഭഗവാനോട് ഏകീഭവിച്ചു എന്ന് പറയുന്നത്. എങ്ങനെയാണ് പറയുന്നത്? ഭഗവത് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ പുലർത്തിക്കൊണ്ട് തന്നെയാണ് അവര് ഭഗവത് ധാമത്തില് പ്രവേശിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്, ഗുരുദേവിക്ക് ജയ്, നിത്തായ് ഗൗരപ്രമാനന്ദേ ഹരിഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഇനി ഇന്ന് തീരുകയില്ല എന്തായാലും, അപ്പൊ നാളേക്കും കൂടി വെക്കാം നമുക്ക്. അപ്പൊ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഞാൻ ആലോചിച്ചപ്പോ ഇന്ന് തീർത്താലും നാളെ നിങ്ങൾക്ക് സ്റ്റഡി ലീവ് ചോദിക്കും. പിന്നെ മറ്റന്നാൾ ഏകാദശി ആകുമ്പോൾ അന്നും പറ്റില്ല. അപ്പൊ 2 ദിവസം ഒരുമിച്ച് മുടക്കെടുക്കേണ്ടി വരും. അപ്പൊ ആ നേരം നാളെ അധികം തീർത്താൽ മറ്റന്നാൾ സ്റ്റഡി ലീവും കഴിച്ചിട്ട് ശനിയാഴ്ച പരീക്ഷ എടുക്കാം അല്ലേ? അപ്പൊ അങ്ങനെ ചെയ്യാം നമുക്ക് കേട്ടോ. എന്താ മാതാജി ശനിയാഴ്ച എക്സാമോ? ശനിയാഴ്ച എക്സാം. ശനിയാഴ്ച ഏകാദശി വരുന്നേ? വെള്ളിയാഴ്ച ഏകാദശി. വെള്ളിയാഴ്ച ഏകാദശി, ശനിയാഴ്ച എക്സാം. ശനിയാഴ്ചയാ? ശനിയാഴ്ച കേട്ടോ. അപ്പൊ നൈറ്റില് പറ്റിയില്ലെങ്കിൽ ഡേയിൽ എഴുതാൻ പറ്റുമോ? നാളെയാണ് ഡേയില്. നാളത്തെ ക്ലാസ് നാളെയാണ്. 6:30 ബാച്ചിൽ നാളെ എക്സാം. 3 മണിയുടെ ക്ലാസ്സിൽ കഴിഞ്ഞു എക്സാം. 7 മണിയുടെ ക്ലാസ്സിൽ കഴിഞ്ഞു എക്സാം. 11:30 ക്ലാസ്സിൽ നടന്നിട്ടില്ല. അപ്പൊ അതും എനിക്ക് തോന്നുന്നു ഇവിടെ എഴുതാൻ പറ്റിയെങ്കിൽ 11:30 ക്ലാസ്സിൽ എഴുതാം ഞാന്. എനിക്ക് പേഷ്യന്റ് ഇല്ലെങ്കിൽ പറ്റും. ഇപ്പൊ ഇന്ന് വലിയ കുഴപ്പമില്ല. എപ്പോഴാ വരികയെന്ന് അറിയില്ലല്ലോ. 11:30 ക്ലാസ്സിലെ എക്സാം കഴിഞ്ഞിട്ടില്ല. പക്ഷെ അത് എന്നാണെന്ന് ഞാൻ നോക്കിയില്ല. 11:30 ക്ലാസ്സില് 18-ാമത്തെ തീയതിയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ നോക്കാം. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ എന്തായാലും അടുത്ത് തന്നെ 2 ദിവസത്തിനുള്ളിൽ വേറൊരു എക്സാം വെക്കും. ഇതുവരെ എഴുതാത്തവർക്ക് 3 എക്സാം ഇല്ലേ, അത് എഴുതാത്തവർക്ക് ഒരു എക്സാം വെക്കും. അപ്പൊ അതിൽ കൂടെ എഴുതിക്കോളൂ. അഥവാ അവിടെ നടന്നൊക്കെ പറ്റില്ലെങ്കിൽ. മാതാജി ശനിയാഴ്ച ഏത് എക്സാം ആണ്? ഞാൻ 2ാമത്തേത് എഴുതാൻ പറ്റിയിട്ടില്ല. അത് അല്ല, ഇതിപ്പോ 3ാമത്തെ നടക്കുന്നത്. 2ാമത്തെ എക്സാം ഇപ്പൊ അടുത്ത് തന്നെ വെക്കും. 2-3 ദിവസത്തിനുള്ളിൽ തന്നെ അത് ഇത് 3ാമത്തേത് മാത്രം? 2ഉം 3ഉം കൂടിയല്ല? അല്ല, 3 മാത്രം. നമ്മൾ ഏതുവരെ ക്വസ്റ്റ്യൻ നോക്കിയിട്ടുണ്ടാവുക? 33 വരെ ഇല്ല അല്ലേ? മാതാജി ഒരു സംശയം ചോദിച്ചോട്ടെ? മാതാജി പിന്നെ ഞാൻ പറഞ്ഞിട്ട് 2-3 പേര് പുതിയ ഇതിൽ ചേർന്നായിരുന്നേ. അപ്പൊ അതില് ഒരു അമ്മയ്ക്ക് അത് ബുക്ക് വേണമെന്നും പറഞ്ഞ് മാതാജിക്ക് അഡ്രസ് ഇട്ടെന്ന്. അപ്പൊ മാതാജി ചോദിച്ചു എന്തിനാ മാതാജി ഇത് ഇട്ടെന്ന് ചോദിച്ചെന്ന്. അപ്പൊ അവര് പറഞ്ഞത് ബുക്കിനാണെന്ന്. അതെന്താ, എങ്ങനെയാ മാതാജി? അവർക്ക് ബുക്ക് വേണമെങ്കിൽ ആരെയാ കോണ്ടാക്ട് ചെയ്യണ്ടേ? ബുക്ക് വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. പക്ഷെ എനിക്ക് തോന്നുന്നു അവര് പേയ്മെന്റ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അവര് വെറുതെ അഡ്രസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പൊ എന്താ ചെയ്യണ്ടേ? എന്നോട് അവര് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ മാതാജിയോട് ചോദിച്ചിട്ട് പറയാന്ന്. അപ്പൊ അവരത് പേയ്മെന്റ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി. പേയ്മെന്റ് ചെയ്താൽ മതി അവരതില്. അപ്പൊ അവർക്ക് ബുക്ക് കിട്ടും. പേയ്മെന്റ് എങ്ങനെയാ ചെയ്യണ്ടേ? എവിടെയാ ചെയ്യണ്ടേ? അത് അവർക്ക് ആ ഗ്രൂപ്പിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്ക് കൊടുത്തിട്ടുണ്ട് അതില്. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് പറയാം. നമ്മള് കർത്താവ് ബുദ്ധി തൊട്ടെടുക്കാനുണ്ടാവും അല്ലെ? ഇന്ന് 9ാം തൊട്ടാണ് പറയാനുള്ളത്. അതെ. 3 തരത്തിലുള്ള ബുദ്ധി എന്താണ്? ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോശത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. ധർമ്മം എന്ത്,
ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും എന്ത് എന്ന് വേർതിരിച്ചറിയാൻ ആവാത്ത ബുദ്ധിയാണ് രാജസം. രാജസികം. താമസികം. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. താമസികമായിട്ടുള്ള ബുദ്ധി. ധർമ്മത്തെ അധർമ്മമായിട്ടും അധർമ്മത്തെ ധർമ്മമായിട്ടും കാണുന്നത്. അവ്യഭിചാരിണ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? കൃഷ്ണാവബോധത്തിൽ മുഴുകിയവരെ മറ്റു പ്രവർത്തികൾ ഒരിക്കലും അതിൽ നിന്ന് വ്യതിചലിപ്പിക്കില്ല. കൃഷ്ണാവബോധത്തിലുള്ളവര്, മുഴുകിപ്പോയവര് ഒരിക്കലും അവരെന്ത് പോകില്ല, അവര് വ്യതിചലിച്ച് പോകില്ല. മറ്റുള്ള പ്രവർത്തികൾ കൊണ്ട് അവർക്കൊരിക്കലും വ്യതിചലിക്കില്ല എന്നുള്ളതാണ് വ്യതിചലിക്കാത്തത് എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. 3 ഗുണത്തിലുള്ള നിശ്ചയം. നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. ഏത് ഒരു നിശ്ചയം കൊണ്ടാണ് അർത്ഥം? ധർമ്മം, കാമം, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി. ഇത് രാജസികം. രാജസികമായ നിശ്ചയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആസക്തി ഉണ്ടാവാം, ഫലത്തിൽ ആസക്തി ഉണ്ടാവും അല്ലെ? ധർമ്മം, അർത്ഥ, കാമം. അത് സ്വീകരിക്കാൻ നോക്കുന്നത്, അല്ലെങ്കിൽ അത്യാസക്തിയോട് ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. ദൃഢനിശ്ചയം എന്തിനാണ്? ആ ഫലത്തിൽ ആസക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ അതാണ് സാത്വികമായിട്ടുള്ള ദൃഢനിശ്ചയം പറയുന്നത്. ഇനി താമസികം. ബുദ്ധിശൂന്യമായ പ്രവർത്തനം, സ്വപ്നം, വിഷാദം, അനുഭവം, ലോക സ്വപ്നം കാണുക. തമോ ഗുണത്തിലുള്ളതാണ്. അതെ, നമ്മൾ സ്വപ്നം കാണാണ്. എന്താണ്? നമ്മൾ ഈ ലോകത്തിന്റെ നാഥനായി നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുക. അതൊക്കെ എന്താണ്? തമോ ഗുണത്തിലുള്ള ദൃഢനിശ്ചയമാണ്. നമ്മൾ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്. പിന്നെ അടുത്തത് 3 ഗുണത്തിലുള്ള സുഖം. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ സാത്വിക സുഖം എന്ന് പറയുന്നു. ആദ്യം വിഷം പോലെ പിന്നീട് അമൃതായിട്ട് തോന്നുന്നത് സാത്വികം. ആദ്യം അമൃത് പോലെ അമൃത്, പിന്നെ വിഷം. രാജസികം. ആദ്യം തൊട്ട് അവസാനം വരെ നിദ്ര, ആലസ്യം, ദുഃഖം ഉണ്ടാകുന്നതാണ് സുഖമാണ് താമസികം. അതായത് ആദ്യം തൊട്ട് അവസാനം വരെ ദുഃഖം മാത്രം തരുന്നതാണെങ്കിൽ അത് താമസികമായിട്ടുള്ളത്. ഇനി ബ്രാഹ്മണരുടെ പ്രവർത്തികളുടെ ഗുണവിശേഷങ്ങള്. ശാന്തത, സംയമനം, വിജ്ഞാനം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവർത്തികളുടെ ഗുണവിശേഷം. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം. അടുത്തത് അറിയണ മറ്റ് ബ്രാഹ്മണരുടെ മാത്രം ചോദിച്ചിട്ടുള്ളൂ അല്ലെ? അതും കൂടി പറഞ്ഞോളൂ. ക്ഷത്രിയരുടെ പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിലെ ധൈര്യം, ഔദാര്യം, നേതൃത്വം. അത് ക്ഷത്രിയരുടെ. പിന്നെ കൃഷി, ഗോരക്ഷം, വ്യാപാരം, ഇതിവ വൈശ്യർദ്യം. പിന്നെ അധ്വാനശീലരായിരിക്കും, പരിചരിക്കലാണ് ശൂദ്രരുടെ. മത്വ്യാപാശ്രയ എന്ന പദത്തിന്റെ അർത്ഥം പരമപുരുഷന്റെ സംരക്ഷണത്തിൽ. 54, 55, 56 എടുത്തു നമ്മള്. ഭഗവാന്റെ സംരക്ഷണത്തിൽ അല്ലെ? പരമപുരുഷനായ ഭഗവാന്റെ സംരക്ഷണത്തിൽ എന്നാണ് അതിന്റെ അർത്ഥം. അത് നമ്മളിങ്ങനെ ബാക്കിയുള്ള നമുക്ക് നാളേക്കാവുള്ളൂ അല്ലെ?